നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സൂപ്പർ കേറി എന്ന April 17 2023 ലോഞ്ച് ചെയ്ത വാഹനമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ സി എൻ ജിയിൽ ഡെക്ലസ് ആയിട്ടും ഈ ഒരു വാഹനം ഇറങ്ങുന്നുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിന്റെ ട്രാൻസ്മിഷനിലേക്ക് നോക്കിയാൽ 5-speed മാനുവൽ ട്രാൻസ്മിഷൻ വിത്ത് റിവേഴ്സ് ഗിയർ ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ കേറിയുടെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് സൂപ്പർ പവർഫുൾ സൂപ്പർ ഹാൻഡ്ലിംഗ് ആൻഡ് സ്റ്റെബിലിറ്റി ആണ്. ഹായ് ടീം ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജിതിൻ. നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സൂപ്പർ കേറി എന്ന April 17 2023 ലോഞ്ച് ചെയ്ത വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ, അതേപോലെ തന്നെ പ്രൈസ്, മൈലേജ് കാര്യങ്ങളൊക്കെ, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ മിനി ട്രക്ക് ആയിട്ടുള്ള സൂപ്പർ കാരിയുടെ എഞ്ചിൻ സ്പെസിഫിക്കേഷൻ വരുന്നത് പെട്രോൾ എഞ്ചിനിലും വരുന്നുണ്ട്, അതേപോലെ തന്നെ സി എൻ ജിയിലും വരുന്നുണ്ട്. പെട്രോൾ എഞ്ചിനിലേക്ക് വരുമ്പോൾ 1.2 liter കെ സീരീസ് ഡ്യുവൽ ജെറ്റ് ഡ്യുവൽ VVT 4-cylinder എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു പെട്രോൾ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 59.4 kW, അത് 6000 RPM, അതേപോലെ തന്നെ മാക്സിമം ടോർക്ക് 104.4 Nm, അത് 2900 RPM. ഇനി സി എൻ ജിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ സി എൻ ജി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് 52.7 kW, 6000 RPM, അതേപോലെ തന്നെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 95 Nm, 2900 RPM ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. ഈ ഒരു വാഹനം ഇതുവരെ 3 variant ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ സി എൻ ജിയിൽ ഡെക്ലസ് ആയിട്ടും ഈ ഒരു വാഹനം ഇറങ്ങുന്നുണ്ട്. അതായത് പെട്രോളിൽ നമുക്ക് ഡെക്കും ഡെക്ലസും ഉണ്ടായിരുന്നു. സി എൻ ജിയിൽ ഡെക്ക് മാത്രം ഉള്ള മോഡലായിരുന്നു ആദ്യം വന്നിട്ടായിരുന്നത്. ഇപ്പോൾ ഡെക്ലസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അനുസരണം ബോഡി നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും ആ ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ. അതേപോലെ തന്നെ സി എൻ ജിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു 5 liter ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ സി എൻ ജി വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോൾ ഉപയോഗമുണ്ട്. അതിനുശേഷം നമ്മൾ സി എൻ ജിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അത് തീർന്നു പോയാലുള്ള ഒരു ടെൻഷനെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അഡീഷണൽ ആയിട്ട് അതിലൊരു 5 liter പെട്രോൾ ടാങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കാരി എന്ന ഈ വാഹനത്തിൻ്റെ പേര് പോലെ തന്നെ 1.2 liter എഞ്ചിൻ വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജും സൂപ്പറാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു വാഹനം കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷനിലേക്ക് നോക്കിയാൽ 5-speed മാനുവൽ ട്രാൻസ്മിഷൻ വിത്ത് റിവേഴ്സ് ഗിയർ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനി സൂപ്പർ കാരിയുടെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് സൂപ്പർ പവർഫുൾ സൂപ്പർ ഹാൻഡ്ലിംഗ് ആൻഡ് സ്റ്റെബിലിറ്റി ആണ്. അത് നമുക്ക് ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ഒരു ലോഡിംഗ് വെഹിക്കിളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ സസ്പെൻഷൻ തന്നെയാണ്. ഇതിനെ നമ്മൾ സസ്പെൻഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് കോയിൽ സ്പ്രിങ്ങോട് കൂടിയ മാക്ഫേഴ്സൺ സ്റ്റേർഡ് സസ്പെൻഷൻ സിസ്റ്റമാണ്. ഇതിനൊരു ഉപകാരം എന്ന് പറയുന്നത് നമ്മൾ ഒരു കാർ ഓടിക്കുന്ന ഫീലിൽ നമുക്കൊരു ലോഡിംഗ് വാഹനം ഓടിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ടിൽ കോയിൽ സ്പ്രിംഗ് സസ്പെൻഷൻ ആണെങ്കിൽ പുറകിൽ ലീഫ് സ്പ്രിംഗ് ആണ്. ലീഫ് സ്പ്രിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ലോഡ് മാക്സിമം കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള തരത്തിലുള്ള സസ്പെൻഷനാണ് അവർ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2110 mm ആണ്. അതായത് ഈ ഒരു വാഹനത്തിൽ കമ്പനി കൊടുത്ത ടേണിംഗ് റേഡിയസ് 4.3 meter ആണ്. നമുക്ക് ഏത് ചെറിയൊരു റോഡിൽ കൂടെയും വാഹനം കൂളായിട്ട് നമുക്ക് ഓടിച്ചു പോകാം. ഇത്രയും വീൽ ബേസ് ഉള്ള ഒരു വാഹനമാണെങ്കിൽ കൂടി നമുക്ക് കൂളായിട്ട് വളച്ചും തിരിച്ചും ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് സൂപ്പർ കാരി. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഇത്തരത്തിലുള്ളൊരു ലോഡിംഗ് വാഹനങ്ങൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു ഘടകമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനി ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോഡിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഗട്ടർ ഹമ്പ് പോലത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ ഓടിക്കുമ്പോഴും നമുക്ക് ആ ഒരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ വാഹനത്തിൻ്റെ അടിഭാഗം കുറയുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇനി നമ്മൾ സൂപ്പർ കാരിയുടെ ഡെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 3.25 meter ആണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നമുക്കൊരു വലിയ അളവിൽ തന്നെ സാധനങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് സി എൻ ജിയിലേക്ക് പെട്രോളിലേക്ക് ആദ്യം വരികയാണെങ്കിൽ പെട്രോളിൽ ഇതിൻ്റെ ഒരു ലോഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 740 kg, സി എൻ ജിയിലേക്ക് വരുമ്പോൾ അത് 625 kg ആണ്. പിന്നെ നമ്മൾ ഈ ഒരു ടെയിൽ ഗേറ്റിലേക്ക് നോക്കാം. ടെയിൽ ഗേറ്റ് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ്. ഇതാ ലോക്ക് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ചെയിൻ ലോഡിങ്ങിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനിൽ നമുക്ക് ഈസി ആയിട്ട് ലോഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഒരു കൊമേഴ്ഷ്യൽ വാഹനമാകുമ്പോൾ നമ്മൾ അതിൻ്റെ ലോഡിംഗ് കപ്പാസിറ്റി നമ്മൾ നോക്കാറുണ്ട്. അതിലും ഏറ്റവും മെയിൻ ഒരു ഘടകമാണ് ഇതിൻ്റെ ട്രേ എന്ന് പറയുന്നത്. ട്രേൻ്റെ സൈസ് വരുന്നത് നമ്മൾ നോർമലി നമ്മളെ ഡ്രൈവർമാരൊക്കെ നോക്കാറുള്ളത് ഫീറ്റിലാണ്. 7.2 feet ലെങ്ത് ആണ് വരുന്നത്. അതേപോലെ തന്നെ 4.9 feet വിഡ്ത്താണ് ഈ ഒരു ട്രേയുടെ
സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാർജർ ലോഡിങ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. വെയിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ മെൻഷൻ ചെയ്ത പോലെ തന്നെ ആ ഒരു അളവ് നമുക്ക് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം അടിപൊളിയാണ്. LSP എന്ന ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ലോഡ് സെൻസിങ് പ്രൊപ്പോഷനിങ് വാൽവ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കുമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സൂപ്പർ കാരിയറുടെ എല്ലാ വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ വിലകളാണ്. വിലകളെന്ന് വെച്ചാൽ ഓരോ സ്റ്റേറ്റിൽ ഓരോ വില ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ പെട്രോൾ ഡെക്കിന് വരുന്നത് 530,500 രൂപയും പെട്രോൾ ഡെക്ലെസ്സിന് വരുന്നത് 515,500 രൂപയാണ്. ഇനി നമ്മൾ CNG പോവുകയാണെങ്കിൽ CNG കുറച്ചുകൂടെ ഒന്ന് കൂടുതലായിട്ട് വരുന്നുണ്ട്. CNG ഡെക്കിന് വരുന്നത് 630,500 രൂപയും CNG ഡെക്ലെസ്സിന് വരുന്നത് 615,500 രൂപയുമാണ്. ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഓരോ സംസ്ഥാനത്തും മാറിക്കൊണ്ടിരിക്കും. അവിടുത്തെ ടാക്സ് അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം മാരുതി സുസുക്കിയുടെ കൊമേഴ്ഷ്യലിൻ്റെ എല്ലാ ഷോറൂമിലും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് നേരിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.